എല്ലാവർക്കും നമസ്കാരം. സോളോ ഓവർലാൻഡറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് കമൽ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആസ്വദിച്ച് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫോട്ടോഗ്രാഫി, പിന്നെ ഒന്ന് യാത്രകൾ. വിശ്രമമില്ലാത്ത ഒരു നീണ്ട പ്രവാസ ജീവിതത്തിൻ്റെ അവസാനത്തിലാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരുപാട് കണ്ടുമറന്ന, ഒരുപാട് മോഹിച്ച സ്ഥലങ്ങളിലേക്കാണ് ഞാൻ എൻ്റെ യാത്ര തുടങ്ങുന്നത്. എൻ്റെ കഴിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ കാണുന്ന കാഴ്ചകളും എൻ്റെ അനുഭവങ്ങളും ചിത്രീകരിച്ച് ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളുണ്ടാവുക. നന്ദി. കോഫി എൻ്റെ പ്രിയപ്പെട്ട ഒരു ഡ്രിങ്കാണ്. അതില്ലാതെ ഒരു ദിവസമില്ല. അതില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി മോർണിംഗും ഈവനിങ്ങും ഒരെണ്ണം കഴിക്കും. തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു 5 കോഫി വരെയൊക്കെ കഴിക്കും. കോഫിയിൽ എനിക്ക് അറബിക്കാണ് ഏറ്റവും ഇഷ്ടം. അതിന് കഫൈൻ കുറച്ച് കുറവാണ്, എന്നാലും നല്ല ഹാർഡാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എനിക്ക് കുറച്ച് സ്മൂത്തായിട്ട് തോന്നിയത്. രാത്രി കൂടുതലും ഡ്രൈവ് ഉണ്ടെങ്കിൽ, ഞാനങ്ങനെ അധികം ചെയ്യാറില്ല, എന്നാലും ഡ്രൈവ് ഉണ്ടെങ്കിൽ ഒരു കോഫി മസ്റ്റാണ്. എന്നുവെച്ചാൽ നല്ലൊരു അന്നത്തെ ഒരു ദിവസം നല്ല ഷാർപ്പൻ ഐസായിരിക്കും. ഒരു കണ്ണൊക്കെ നല്ല ഒരു ഇതായിരിക്കും. ഒരു ഉറക്കത്തിൻ്റെ മാത്രമല്ല, ഒരു എനർജി ലെവലും കൂടെ അപ്പാവുന്നത് തോന്നാറുണ്ട്. എൻ്റെ മാത്രം ഫീലാണോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഐ ലവ് ഇറ്റ്. ഫുഡ് ഉണ്ടാക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാരപ്പെട്ട പണിയായിരുന്നു പണ്ട്. ഞാൻ വിദേശത്ത് പോയി കഴിഞ്ഞാണ് ഈ ഫുഡ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. നമ്മളിപ്പോൾ ഒരുപാട് മസാലകളൊന്നും വേണ്ട, ജസ്റ്റ് പെപ്പറും സോൾട്ടും പിന്നെ സോയാബീൻ സോസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്ത് ഒരു മീറ്റാണെങ്കിലും എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു സിമ്പിൾ റെസിപ്പി ആയിരിക്കും എപ്പോഴും. ഞാൻ പിന്നെ മാക്സിമം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്ത് തന്നെ കഴിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ
എന്താ പറയുക, കടയിൽ പോയി വാങ്ങിച്ച് കഴിക്കുന്നു എന്നതിനുപരി ഒരു ടൈം പാസും കൂടെയാണ്. നമ്മുടെ ആ ഒരു യാത്രയിൽ ഇതൊരു ഭാഗമാണ്, ഒരു രസമാണ്. അത് എക്സ്പെൻസും കുറവാണെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാനെപ്പോഴും മീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അത് ഞാൻ ഫ്രീസറിലൊന്നും വെക്കാറില്ല, നോർമലി അപ്പം തന്നെ കഴിക്കും. അത് ചെറിയൊരു ക്വാണ്ടിറ്റിയേ വാങ്ങിക്കുള്ളൂ, ചെറിയ ക്വാണ്ടിറ്റിയാണ് വാങ്ങിക്കുന്നത്. ബട്ട് ഞാൻ അപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാറാണ് പതിവ്. ഇന്നൊരു രസമാണത്. ചുമ്മാ അത് ഭംഗിക്ക് കട്ട് ചെയ്യുക, വെജിറ്റബിൾസൊക്കെ ഭംഗിക്ക് കട്ട് ചെയ്യുക, മീറ്റും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. കാരണം നമുക്ക് മസാലകളെക്കുറിച്ചൊന്നും ചിന്തിക്കാനില്ല, ആകെ 4 മസാലയിലേ ഉള്ളൂ.